ഹരേ കൃഷ്ണ. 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 ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ലൈവ് ഇടായിരുന്നു, അതുകൊണ്ടായിരുന്നു ചെറിയൊരു ബ്രേക്ക്. 9 മണി അല്ലേ? നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മുടെ 18 ദിവസത്തെ ആത്മീയ യാത്ര ഇന്ന് തുടങ്ങാണ്. നമ്മൾ 1-ാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ ആ യാത്ര ആരംഭിക്കുന്നു. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അതാണ് 1-ാമത്തെ അധ്യായം. അർജുന വിഷാദ യോഗം എന്നുകൂടി പറയാം. കാരണം അർജുനന്റെ ഫസ്റ്റ് കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യത്തെ നിരീക്ഷിക്കുന്നതും അതിന്റെ കൂടെ അർജുനൻ ഉണ്ടാകുന്ന വിഷാദവും, ഇത് രണ്ടും ആ അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഈ 1-ാമത്തെ അധ്യായം നമുക്ക് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് പറയാം. ആദ്യം നമുക്ക് അധ്യായത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് കൂടാതെ ഫസ്റ്റ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് 2 വാക്ക് നമ്മൾ പറഞ്ഞിട്ട് അതിനുശേഷം ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാക്കി ഭഗവത്ഗീതയെ കുറിച്ചും അറിഞ്ഞതിന് ശേഷം നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യം ഭഗവത്ഗീത പറയാനുണ്ടായ ഒരു സാഹചര്യവും അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് കുറച്ച് ചിലപ്പോൾ ഒരു 5-10 മിനിറ്റ് നമ്മുടെ ക്ലാസ് കൂടുതലുണ്ടാവും. കാരണം ഈ ഒരു കാര്യങ്ങൾ കൂടി പറയുന്നത് കൊണ്ട് നാളെ തൊട്ട് കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ക്ലാസ് തീരുന്നതായിരിക്കും. അപ്പൊ നമ്മള് ഫസ്റ്റ് ഭഗവത്ഗീത ഒരു സെക്കൻഡ് ഒന്ന് സ്ലൈഡ് എടുക്കാം. അപ്പൊ ഇന്നിപ്പോ ബുക്ക് നോക്കിയിരിക്കണം നിർബന്ധമില്ല. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭഗവത്ഗീത അധ്യായനം 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയുടെ ഒരു ഓവർവ്യൂ ക്ലാസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ മംഗലാപുരത്തുള്ള ഇസ്കോൺ സെന്ററിൽ നിന്നാണ് ഈ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഭഗവത്ഗീത യഥാരൂപം അതാണ് നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന പുസ്തകം. ഭഗവത്ഗീത യഥാരൂപം. ആ യഥാരൂപത്തിന്റെ ഗ്രന്ഥം ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഗ്രന്ഥകർത്താവ് എന്ന് പറയുന്നത് ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറാണ്. ഇസ്കോൺ എന്ന് പറഞ്ഞ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനും കൂടിയാണ് ആര്? ഈ ശ്രീല പ്രഭുപാദർ എന്ന് പറയാം. ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, ശ്രീല പ്രഭുപാദർ എന്ന് നമുക്ക് വിളിക്കാം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് 2 വാക്ക് പറയാം. കൽക്കട്ടയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്.
അപ്പോൾ ജനിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഭക്തന്മാർ തന്നെയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം ഉള്ളൊരു വ്യക്തിയായിരുന്നു ശ്രീല പ്രഭുപാദർ. അദ്ദേഹം വളർന്ന് വലുതായി അദ്ദേഹത്തിന്റെ ഗുരുവിനെ കണ്ടുമുട്ടി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയാണ് അദ്ദേഹത്തിന്റെ ഗുരു. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം വൈദിക വിജ്ഞാനം പ്രചരിപ്പിക്കുന്നത്, ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി ഏറ്റെടുക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചത് ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്നത് അമേരിക്കയിലേക്കാണ്. അതായത് അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് അവിടെയാണ് ആദ്യം അദ്ദേഹം ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം അതിൽ വിജയിച്ചു. അതിന്റെ ഫലമായിട്ട് 1966 ജൂലൈ മാസത്തിൽ ഇസ്കോൺ എന്ന് പറഞ്ഞ ഒരു സംഘടന സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കുറെ പുസ്തകങ്ങൾ അദ്ദേഹം ഇതിന് ഭാഗമായിട്ട് രചിച്ചു. ഇതിനു വേണ്ടിയിട്ട് BBT എന്ന് പറഞ്ഞൊരു സ്ഥാപനം തന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ടൊരു BBT എന്ന് പറഞ്ഞ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് ഭക്തി വേദാന്ത ട്രസ്റ്റ് സ്ഥാപിച്ചു. അങ്ങനെ ജീവിതം തന്നെ ഇതിനു വേണ്ടി ഒഴിഞ്ഞുവെച്ച ഒരു മഹാഭാഗവതരായിരുന്നു ആര്? AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്നത്. അദ്ദേഹം കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം എവിടേക്ക് പോയത്? അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ചരക്ക് കപ്പലിലാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ ഒരു ശിലാഫലകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് അദ്ദേഹത്തെ കുറിച്ച് ചെറുതായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാനുള്ളത്. പോകെ പോകെ നമുക്ക് അറിയാം കൂടുതൽ കാര്യങ്ങൾ. ഇത് നമ്മുടെ ഇസ്കോൺ മംഗലാപുരത്തുള്ള അമ്പലത്തിലെ പ്രതിഷ്ഠയാണ്. ശ്രീ രാധാ ഗോവിന്ദ്, രാധയും ഗോവിന്ദനാണ്, ഭഗവാൻ ഗോവിന്ദനായിട്ടുള്ള ഭഗവാനാണ് അവിടെ പ്രതിഷ്ഠ. രാവിലെ നമ്മളെ നിർമാല്യ ദർശനമൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് രാവിലെ തന്നെ ദർശനമൊക്കെ എടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഇത് അമ്പലത്തിലെ അഡ്രസ്സാണ്. ഇത് ഇസ്കോൺ മംഗലാപുരം, കർണാടകയിലാണ്. കുളായി എന്ന സ്ഥലത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അമ്പലത്തിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ താഴെ കാണുന്ന പ്രഭുവാണ്. സന്യാസിമാരാണ് ഇവരൊക്കെ. അപ്പോൾ താഴെ കാണുന്ന ഇദ്ദേഹമാണ് അമ്പലത്തിലെ ടെമ്പിൾ പ്രസിഡന്റ്. നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹം IIT കാൺപൂർ IIT നിന്ന് IIT പാസ് ഔട്ട് ആയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മളിപ്പോ പറഞ്ഞ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ നമ്മൾ ആ പരമ്പരയിലൂടെയാണ് നമ്മൾ എന്ത് മനസ്സിലാക്കി വരുന്നത്? ഈ അറിവ് നമ്മൾ നേടിയെടുക്കുന്നത്. അപ്പോൾ ഇനി പറയുന്നത്, നമ്മളൊരു സംശയം ഉണ്ടാവില്ല, എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത, ഇതിപ്പോ നമുക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞുള്ളൂ. ഇത് പോകെ പോകെ നമുക്കത് പിന്നീട് കൂടുതൽ മനസ്സിലാക്കാം. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് അതൊക്കെ. ഇനി എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ തിരഞ്ഞെടുക്കുന്നു പഠിക്കാനായിട്ട്? നമ്മളൊരു സംശയമാണ് അല്ലെ, ഭഗവത്ഗീത കുറെ ഭഗവത്ഗീതകൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തിരഞ്ഞെടുക്കുന്നത്? അപ്പൊ അതിന് ഒരേ ഒരു ഉത്തരം, ഇതിലെന്തില്ല? സ്വന്തം വ്യാഖ്യാനങ്ങളില്ല. ഇതില് സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനങ്ങള്, ഹരേ കൃഷ്ണ, സ്വന്തം വ്യാഖ്യാനങ്ങള് ഇതിൽ വന്നിട്ടില്ല. ഇത് ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങൾ ACTs അതേപോലെ തന്നെയാണ് ആര് നമുക്ക് തന്നിരിക്കുന്നത്? ശ്രീല പ്രഭുപാദർ നമുക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭക്തിയോഗത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയാണ് ഭഗവാനിലേക്ക് എത്താനുള്ള വഴി എന്നാണ് നമുക്ക് എന്തിലൂടെ പറഞ്ഞു തരുന്നത്? ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ പറഞ്ഞു തരുന്നത്. മാത്രമല്ല പരമ്പരയിലൂടെ, ആ ഗുരുപരമ്പരയിലൂടെ കൈമാറി വന്നിട്ടുള്ള അറിവാണ് നമുക്കിവിടെ നൽകുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് നേരിട്ട് വന്ന ആ ഭക്തന്മാരുടെ പരമ്പരകളിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ അറിവ് നമുക്ക് പകർന്നു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭഗവത്ഗീത യഥാരൂപമാണ് നമുക്ക് പഠിക്കാനായിട്ട് നമ്മളിവിടെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ 4 തരത്തിലുള്ള ഗുരുപരമ്പരകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 4 തരത്തിലുള്ള പരമ്പരകളിൽ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര, ബ്രഹ്മസമ്പ്രദായമാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. അപ്പൊ 4 പരമ്പരകൾ എന്ന് പറയുമ്പോൾ ശ്രീ സമ്പ്രദായം, പിന്നെ അതുപോലെ തന്നെ രുദ്ര സമ്പ്രദായം, പിന്നെ വന്നിട്ട് കുമാര സമ്പ്രദായം, പിന്നെ വന്നിട്ട് ബ്രഹ്മ സമ്പ്രദായം. 4 സമ്പ്രദായങ്ങള്. ഫസ്റ്റത്തെ ശ്രീ സമ്പ്രദായം ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്ന, ഭഗവാനിൽ നിന്ന് വന്ന് ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങി വരുന്ന ആ സമ്പ്രദായമാണ് എന്ത്? ലക്ഷ്മി
ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ശ്രീ സമ്പ്രദായം കഴിഞ്ഞാല് രണ്ടാമത്തതാണ്. അപ്പൊ ശ്രീ സമ്പ്രദായത്തിന്റെ ആചാര്യൻ എന്ന് പറയുന്നത് രാമാനുജാചാര്യനാണ്. ഇപ്പോൾ ശ്രീ സമ്പ്രദായത്തിന്റെ ആചാര്യൻ അതില് പറയുന്നത് ഭഗവാനെ നാരായണനായിട്ടും ലക്ഷ്മി ദേവിയും ഇത് രണ്ടുപേരെയാണ് പ്രധാനമായിട്ട് ആരാധിക്കുന്നത്. ഭക്തിക്കും ശരണാഗതിക്കും അതിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. രണ്ടാമത്തത് പറഞ്ഞതാണ് രുദ്രസമ്പ്രദായം. രുദ്രസമ്പ്രദായം എന്ന് പറഞ്ഞത് അത് മഹാദേവനിൽ നിന്നാണ് തുടങ്ങുന്നത്. മഹാദേവനിൽ തുടങ്ങുന്നു. അപ്പൊ അതിന്റെ ആചാര്യൻ എന്ന് പറയുന്നത് വിഷ്ണുസ്വാമിയാണ് അതിന്റെ ആചാര്യൻ. അപ്പൊ അതില് ഭഗവാന്റെ സേവനത്തിനും ഭഗവാന്റെ ബാലരൂപത്തില് ഭഗവാൻ കൃഷ്ണന്റെ ആ ബാലരൂപത്തോടുള്ള വാത്സല്യ ഭക്തിക്കാണ് എന്തില് പ്രാധാന്യം കൊടുക്കുന്നത്? രുദ്രസമ്പ്രദായത്തില് പ്രാധാന്യം കൊടുക്കുന്നത്. മൂന്നാമത്തത് കുമാരസമ്പ്രദായം. 4 കുമാരന്മാര്, സനക, സനാതന, സനന്ദ, സനൽകുമാരന്മാര്. 4 കുമാരന്മാരെന്ന് പറഞ്ഞത് സനക, സനാതന, സനന്ദ, സനൽകുമാരന്മാർ. ഈ 4 കുമാരന്മാരിലൂടെ വന്നിരുന്ന സമ്പ്രദായം. നിംബർക്ക് ആചാര്യനാണ് അതിന്റെ ആചാര്യൻ. ഇതില് രാധാകൃഷ്ണന്റെ ഉപാസനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നാലാമത്തതാണ് നമ്മൾ പറഞ്ഞ ബ്രഹ്മസമ്പ്രദായം. ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പര എന്ന് നമുക്ക് പറയാം. കാരണം ഇത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന പരമ്പര. മധ്വാചാര്യരാണ് ഇതിന്റെ ആചാര്യൻ. ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പര എന്ന് പറയും. കാരണം ഇതില് എന്താണ് ചൈതന്യ മഹാപ്രഭുവിലൂടെയാണ് ഈ പരമ്പര വളരുന്നത്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പര എന്നാണിത് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇസ്കോൺ, ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഫോളോ ചെയ്യുന്നത്. അപ്പൊ 4 തരത്തിലുള്ള പരമ്പരകള്: ബ്രഹ്മസമ്പ്രദായം, കുമാരസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്രസമ്പ്രദായം. അതിൽ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മസമ്പ്രദായമാണ്. മനസ്സിലാക്കിയാൽ മതി, അത് കൂടുതൽ നമുക്ക് പറയണമെന്നില്ല. ഇനി ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട ഒരു വ്യക്തിയുടെ യോഗ്യതകൾ. അർജുനൻ ഭഗവാന്റെ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അർജുനനെ പോലുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുക? ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ശിഷ്യൻ, ഉറ്റമിത്രം, അതേപോലുള്ള ഒരു വ്യക്തിക്കാണ് ഭഗവത്ഗീത നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മള് ഉണ്ടാക്കുന്നില്ല. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണെന്ന് പറയാം. അപ്പൊ നമുക്കിവിടെ ഭഗവത്ഗീത നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു വെച്ചാൽ എന്താണ്? നമ്മളെ ലൈഫ് മാനുവൽ ആണെന്ന് പറയുന്നത്. കാരണം ഇപ്പൊ നമുക്ക് മാർക്കറ്റിൽ നോക്കി കഴിഞ്ഞാല് ഒരു പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് അതിനെന്ത് കിട്ടും? ഒരു യൂസർ മാനുവൽ കിട്ടും. ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കൂടി നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ അത് യൂസർ മാനുവൽ നോക്കിയിട്ടാണ് ആ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഈ പ്രകൃതിയിൽ നമ്മൾ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മളോരോ മനുഷ്യനും നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടാത്തത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തിൽ നിന്ന് മനസ്സിലാക്കാം? ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലായിട്ട് നമുക്ക് എന്ത് പറയാം? ഭഗവത്ഗീത പറയാം. നമ്മുടെ ജീവിതത്തിലുള്ള ഒരു വഴികാട്ടിയാണ് എന്ത് ശരിക്കും പറഞ്ഞ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങളാണുള്ളത്. ആകെ 18 അധ്യായങ്ങള്. ഈ 18 അധ്യായങ്ങളിലൂടെ 700 ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിലുണ്ട്. അതിൽ ആദ്യത്തെ 6 അധ്യായങ്ങൾ 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്നാണ് അറിയപ്പെടുന്നത്. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം എന്നറിയപ്പെടുന്നു. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നറിയപ്പെടുന്നു. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, പിന്നെ 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അപ്പൊ 3 ഭാഗങ്ങളാക്കിയിട്ടാണ് ഭഗവത്ഗീതയുടെ 18 അധ്യായങ്ങളെ തിരിച്ചിരിക്കുന്നത്. ആദ്യം കർമ്മയോഗത്തെക്കുറിച്ചും പിന്നെ ഭക്തിയോഗത്തെക്കുറിച്ചും പിന്നെ ജ്ഞാനയോഗത്തെക്കുറിച്ചും അങ്ങനെയാണ് ഭഗവത്ഗീതയുടെ 18 അധ്യായങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നത്. 700 ശ്ലോകങ്ങളാണുള്ളത്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. കാരണം ഭഗവാന്റെ ഉപദേശങ്ങളാണ്. അത് നമ്മളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതം
പ്രകാശിപ്പിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. കാരണം അത് സൂര്യനെ പോലെയാണ്. ഭഗവാൻ സൂര്യനുള്ളിടത്ത് എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാവില്ല, ഇരുട്ടുണ്ടാവില്ല. അതേപോലെ ഭഗവത്ഗീത ഉള്ള സ്ഥലത്ത് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ പ്രകാരം, അത് ഭഗവാന്റെ ഉപദേശപ്രകാരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും അന്ധകാരം ഉണ്ടാവില്ല. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മളെ മൊത്തം, അതായത് എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട്. ഇപ്പൊ ഒരു ഉപനിഷത്ത് നമ്മൾ ഒരു ടോർച്ച് ലൈറ്റിനോട് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാറ്റിന്റെ സാര സർവസ്വമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഇപ്പൊ ടോർച്ചിന്റെ വെളിച്ചം ഒരു ചെറിയൊരു ഭാഗം മാത്രമേ പ്രകാശിപ്പിക്കുള്ളൂ. പക്ഷെ ഭഗവത്ഗീത അങ്ങനെയല്ല, അല്ലെങ്കിൽ സൂര്യൻ അങ്ങനെയല്ല, എല്ലാവിടും പ്രകാശിപ്പിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഇപ്പൊ ഭഗവത്ഗീതയില് മെയിൻ ആയിട്ട് 5 വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങള് ഭഗവാനെ കുറിച്ച് പറയുന്നു. ഈശ്വരൻ എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് പറയുന്നു. ജീവാത്മാവ് എന്ന് വെച്ചാല് ആത്മാവിനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ആത്മാവിനെ കുറിച്ച് പറയുന്നു. പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തെ കുറിച്ച്, നമ്മൾ നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു. പിന്നെ കാലം എന്ന് പറഞ്ഞാലോ, നമ്മൾ താമസിക്കുന്ന ഒരു പീരീഡ്, ഈ ഭൗതിക ലോകത്തില് നമ്മൾ നിൽക്കുന്ന ഒരു കാലയളവുണ്ടല്ലോ, ആ കാലയളവിനെയാണ് കാലം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചും കർമ്മ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ചും. അപ്പൊ 5 കാര്യങ്ങളാണ് എന്ത് പറയുന്നത്? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നു, ഒന്ന് ആത്മാവിനെ കുറിച്ച് പറയുന്നു, ഒന്ന് ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു, ഒന്ന് കാലത്തെ കുറിച്ച് പറയുന്നു, കർമ്മത്തെ കുറിച്ച് പറയുന്നു. ഇപ്പൊ ഈ ഒരു ഫസ്റ്റ് ഭാഗം, ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ശ്രീല പ്രഭുപാദരെ കുറിച്ച് ജസ്റ്റ് നമ്മൾ കണ്ടു. അതിനുശേഷം ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗമാണെന്ന് പറഞ്ഞു? ഓർമ്മയുണ്ടോ? കർമ്മയോഗം. പിന്നെ അത് കഴിഞ്ഞിട്ട് 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. അപ്പൊ 3 തരത്തില് പറഞ്ഞു. പിന്നെ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ് 5 വിഷയങ്ങള്? ഈശ്വരൻ, ഭൗതിക പ്രകൃതി, കർമ്മം. അപ്പൊ ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അങ്ങനെ 5 കാര്യങ്ങള് ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ നമ്മൾ കണ്ടു. ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും കാലത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും. അപ്പൊ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിൽക്കുന്ന ഒരു കാലയളവിനെയാണ് കാലം എന്ന് പറഞ്ഞ പീരീഡ് എന്ന് പറയുന്നത്, ആ പീരീഡ്. പിന്നെ വന്നിട്ട് കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളാണ് എന്തിൽ ചർച്ച ചെയ്യുന്നത്? ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുവരെ എല്ലാവർക്കും ഓക്കെയാണോ? ഇനി അടുത്ത ഭാഗം ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് വായിക്കാം നമുക്കൊന്ന്. അതായത് ഭഗവത്ഗീത മഹാത്മ്യം, ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ. ശ്രീ ശങ്കരാചാര്യരാണ് ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ മഹാത്മ്യം: ഗീതാശാസ്ത്രമിദം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാതിവർജിതഃ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് ഒരു അതീന്ദ്രിയമായ സാഹിത്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി അത് വായിക്കേണ്ടതാണ്. ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി വായിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ഉത്കണ്ഠകളും എല്ലാം ഇല്ലാതാക്കാനും ഭയങ്ങളിൽ നിന്ന് വിമുക്തരാകാനും നമുക്ക് ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് സാധിക്കും. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആരാണോ ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ ഗൗരവത്തോടു കൂടി ഭഗവത്ഗീത വായിക്കുന്നത്, അപ്പൊ അവർക്ക് പിന്നു തൊട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങിയ ഇന്നലെ വരെ ചെയ്ത പാപങ്ങളുടെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല എന്നാണ് രണ്ടാമത്തെ മഹാത്മ്യത്തില് പറയുന്നത്.
മൂന്നാമത്തെ എന്താ പറയണത്? മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഗീതാമൃത സ്നാനം സംസാരാമലനാശനം. അപ്പോൾ നിത്യവും നമ്മൾ ജലത്തിൽ സ്നാനം ചെയ്താൽ നമുക്ക് എന്ത് സാധിക്കും? ദേഹശുദ്ധി വരുത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്താല് ഭൗതിക ജീവിതത്തിലെല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. അപ്പൊ നിത്യവും നമ്മൾ ജലത്തിൽ സ്നാനം ചെയ്താൽ നമ്മളെ ദേഹശുദ്ധി വരുത്തുന്നത് പോലെ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ നമ്മൾ സ്നാനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ തന്നെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാക്കാനായിട്ട് ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അതാണ് മൂന്നാമത്തെ മഹാത്മ്യത്തില് പറയുന്നത്. ഈ നാലാമത്തെ പറയുന്നു, ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാദ്വിനിസൃത. അപ്പൊ ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതായ മറ്റൊരു വേദസാഹിത്യം പഠിക്കേണ്ടതില്ല. അപ്പോൾ വേറൊരു സാഹിത്യത്തിന്റെ ആവശ്യമില്ല നമുക്ക്. കാരണം ഭഗവത്ഗീത എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. അപ്പൊ ശ്രദ്ധയോടെ നിഷ്ഠയോട് കൂടി നമ്മൾ എന്ത് ചെയ്യുക? ഭഗവത്ഗീത ശ്രവിക്കുക, ഭഗവത്ഗീത വായിക്കുക. അത് മാത്രം മതി. നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റൊരു ഗ്രന്ഥം മാത്രം, ഭഗവത്ഗീത മാത്രം മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണത്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? അപ്പൊ ഗംഗാജലം കുടിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? മോക്ഷം കിട്ടും. അപ്പൊ ഭഗവത്ഗീതാമൃതം, ഭഗവാന്റെ ഗീത, അത് പാനം ചെയ്യുന്നവരെ കുറിച്ച് പിന്നെ എന്ത് പറയാനാണ്? കാരണം മഹാഭാരതത്തിന്റെ സാരസർവസ്വമാണ് എന്ത്? സാരാമൃതമാണ് ഭഗവത്ഗീത. കാരണം അത് ആദി വിഷ്ണുവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ ഉപദേശിച്ചതാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, അതായത് ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ആരെ പോലെയാണ്? ഒരു പശുവിനെ പോലെ. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്യാണ്? ആ പശുവിനെ കറക്കാണ്. അപ്പം അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ ആ പശുവിന്റെ പാല്, അമൃത തുല്യമായിട്ടുള്ള ആ പാല് ഭഗവത്ഗീത പാനം ചെയ്യാണ് ചെയ്യുന്നത്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മശാസ്ത്രത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാണ്. അതുകൊണ്ട് ഏകം ശാസ്ത്രം, ഒറ്റ ഗ്രന്ഥം, അതേതാണ്? ഏറ്റവും ഏകമായ ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ, അതാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രത്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, ഭഗവാന്റെ നാമസങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരേ ഒരു പ്രവൃത്തി. എന്താണ്? ഭഗവാനോടുള്ള സേവനം, പരമദിവ്യോത്തമ പുരുഷന്റെ സേവനം. അപ്പോൾ ഒരേ ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം, ഒരേ ഒരു സേവനം എന്ന് പറയുന്നത് ഭഗവാനോടുള്ള സേവനം. ഇതാണ് ഗീതാ മഹാത്മ്യം പറയുന്നത്. ഇനി അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. അപ്പൊ ഇത്രയും കാര്യങ്ങള് നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. കൂടുതൽ നമ്മളത് മനസ്സിലാക്കിയാൽ മതി, ജസ്റ്റ് ഒന്ന് കേട്ടോ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മള് അധ്യായം 1 അർജുന വിഷാദ യോഗം, ഒന്നാമത്തെ അധ്യായം. അപ്പൊ അതിനു മുന്നേ നമുക്ക് അർജുനന് ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിക്കാനുണ്ടായ ഒരു കാരണം, എന്തുകൊണ്ടാണ് ഗീത ഉപദേശിക്കാനുള്ള ഒരു കാരണം, അതിന്റെ ഒരു പാശ്ചാത്തലം കൂടി പറഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പോ ഇവിടെ നമുക്കറിയാം 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്, ഉപദേശിക്കുന്നത്. അപ്പൊ അത് പറയാൻ കാരണം എന്താണ്? ഒരേ വംശപരമ്പരയിൽപ്പെട്ടവരാണ് ആര്? കൗരവരും പാണ്ഡവരും. രണ്ടുപേരും ഒരേ കുടുംബത്തിലുള്ളവര്, ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബങ്ങളാണ് കൗരവരുടെയും പാണ്ഡവരുടെയും.
ഇതില് കൗരവര് രാജ്യത്തിനോടുള്ള അധികാരമോഹം കൊണ്ട് അതല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോടുള്ള അത്യാഗ്രഹം മൂലം പാണ്ഡവർക്ക് അവർക്ക് അവകാശപ്പെട്ട രാജ്യങ്ങളോ അവർക്ക് അവകാശപ്പെട്ട ഒന്നും നൽകാൻ ആര് തയ്യാറാകുന്നില്ല? കൗരവർ തയ്യാറാകുന്നില്ല. കൗരവർ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രവും ധൃതരാഷ്ട്രയുടെ മക്കളും ദുര്യോധനൻ ദുശാസനെ പോലുള്ള അവര് മക്കളാരും കൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അങ്ങനെ ഇവരായിട്ട് ഭയങ്കരമായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്. പലതരത്തിലും ഇവരെ പാണ്ഡവർ ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ 13 വർഷം വനത്തിൽ താമസിക്കാൻ വനവാസവും 1 വർഷം അജ്ഞാതവാസവും ഒക്കെ കഴിഞ്ഞ് ഇവര് തിരിച്ചു വരുമ്പോ ഇവര് ദുര്യോധനന്റെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. അവർക്ക് 5 ഗ്രാമങ്ങൾ ചോദിച്ചു, പകുതി രാജ്യം ചോദിച്ചു, 5 വീടെങ്കിലും കൊടുക്കാനായിട്ട് ആര് ആവശ്യപ്പെട്ടു? പാണ്ഡവർ ആവശ്യപ്പെട്ടു. പക്ഷെ ഇതൊന്നും നൽകാൻ ആര് തയ്യാറായില്ല? ദുര്യോധനാദികൾ തയ്യാറായില്ല. ഒരു മുട്ടുസൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ല എന്നാണ് ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകും. പക്ഷെ അതൊന്നും ആരുടെ അടുത്ത് പോകില്ല? ദുര്യോധനന്റെ അടുത്ത് വില പോകില്ല. അങ്ങനെയാണ് യുദ്ധത്തിന്റെ ഒരു ആവശ്യത്തെ കുറിച്ച് ചിന്തിക്കുന്നത്, യുദ്ധം അനിവാര്യമാണെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ 7 അക്ഷോണിപ്പടയും ഭഗവാനും കൂടി പാണ്ഡവരും 11 അക്ഷോണിപ്പടയായിട്ട് കൗരവരും കൂടി യുദ്ധം തീരുമാനിക്കപ്പെടാണ്, യുദ്ധത്തിന് ഒരുങ്ങാണ്. അങ്ങനെ ആ യുദ്ധത്തിനൊരുങ്ങി യുദ്ധത്തിന് വേണ്ടി നിൽക്കുന്ന ആ യുദ്ധഭൂമിയിലെ എതിർഭാഗത്ത് സൈന്യത്തിൽ ആരൊക്കെയാണ് ഉണ്ടെന്ന് അറിയാനായിട്ട് ഭഗവാന്റെ അടുത്ത് അർജുനൻ ആവശ്യപ്പെടാണ്. രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഡിസ്റ്റർബ് ഉണ്ട് എല്ലാവർക്കും? ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്കിവിടെ ഓൾറെഡി ഇത് ലൈവ് റെക്കോർഡ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ. ശരി. ഹരേ കൃഷ്ണ. നിങ്ങൾ ആരും റെക്കോർഡ് ചെയ്യൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി ഇതിന്റെ റെക്കോർഡ് ലൈവ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് എവിടെയാ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്? അപ്പോ 7 അക്ഷോണിപ്പടയും ഭഗവാനും അതുപോലെ തന്നെ 11 അക്ഷോണിപ്പടയായിട്ട് കൗരവരും. അങ്ങനെയാണ് യുദ്ധം ആരംഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോ അർജുനൻ ആവശ്യപ്പെടാണ് ഭഗവാന്റെ അടുത്ത്. കാരണം ഭഗവാൻ ഇവിടെ അർജുനന്റെ സാരഥിയായിട്ടാണ് ഇരിക്കുന്നത്. പാർത്ഥൻ എന്നാണ് ഇവിടെ അർജുനന്റെ വേറൊരു പേരാണ് പാർത്ഥൻ. കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. ആ പൃഥയുടെ മകനായതുകൊണ്ട് അർജുനന് പാർത്ഥൻ എന്നൊരു പേരുണ്ട്. അപ്പൊ പാർത്ഥന്റെ സാരഥിയായിട്ട് ആണ് ഇവിടെ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ പാർത്ഥ സാരഥിയായിട്ടുള്ള ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാണ് ഈ 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് എന്റെ രഥം നിർത്തി തരാനായിട്ട്. അങ്ങനെ ഭഗവാൻ അർജുനൻ പറയുന്നതനുസരിച്ച് ആ രഥം കൊണ്ട് നിർത്തി കൊടുക്കുമ്പോ എതിർവശത്ത് നിൽക്കുന്നവരെ കണ്ട്, അതായത് എതിർവശത്ത് നിൽക്കുന്നവര് തന്റെ പിതാമഹന്മാര്, ഗുരുക്കന്മാര്, ബന്ധുമിത്രാദികള്, ഭാര്യാപിതാക്കന്മാർ ഇവരൊക്കെ കണ്ട് വളരെയധികം പകച്ചു നിൽക്കുന്ന ഒരു സമയത്ത്, അതായത് തന്റെ കൂടെ ഉണ്ടായിരുന്നവര് ഇപ്പൊ തന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നത് കണ്ട് പകച്ചു നിൽക്കുന്ന ആ സമയത്താണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അതായത് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകാതെ, അങ്ങനെ എന്താണ് അടുത്തൊരു പ്രവൃത്തി എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ, എന്ത് ചെയ്യണമെന്ന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സമയം, ആ ഒരു സിറ്റുവേഷനിലാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അങ്ങനെയാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നൊരു പശ്ചാത്തലം പറയുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 1 അർജുന വിഷാദ യോഗം, അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും നമുക്കതിനെ പറയാം. അധ്യായം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. എന്താ പറയുന്നത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ധൃതരാഷ്ട്ര ചോദിക്കാണ്. ആരോടെ ചോദിക്കുന്ന? സഞ്ജയന്റെ അടുത്ത് ചോദിക്കാണ്. ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി ഒന്നിച്ചു വന്ന എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രം സഞ്ജയനും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്, സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. സഞ്ജയൻ.
അപ്പൊ ഈ സഞ്ജയന് എന്ത് സാധിക്കുന്നുണ്ട്? സഞ്ജയന് ഈ കുരുക്ഷേത്രത്തില് നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ടുള്ള ഒരു കഴിവ് കിട്ടുന്നുണ്ട്. അതായത് സഞ്ജയന്റെ ഗുരുവാണ് വ്യാസദേവൻ. സഞ്ജയന്റെ ഗുരുവാണ് വ്യാസദേവൻ. ഈ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട്, വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് സഞ്ജയന് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ യുദ്ധരംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്, കാണാനുള്ള, യുദ്ധരംഗത്തിലെ കാര്യങ്ങൾ കാണാനായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള ചക്ഷുസുകൾ, ദിവ്യ നേത്രങ്ങൾ ആര് കൊടുക്കാണ്? വ്യാസ മഹർഷി കൊടുക്കാണ്. അപ്പൊ അതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിലെ രംഗങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനാണ്. അപ്പൊ ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണില്ല. അപ്പൊ ധൃതരാഷ്ട്രക്ക് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ് ഇവിടെ ആര്? സഞ്ജയൻ. അതുകൊണ്ടാണ് സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ. ആ കുരുക്ഷേത്രത്തെ കുറിച്ച് പറയാണ്. കുരുക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? പുണ്യസ്ഥലമാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്ന് പറയുന്നത് ധർമ്മഭൂമിയാണ്. ഇത് കുരുക്ഷേത്ര ഭൂമി. ആ യുദ്ധഭൂമിയില് എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു എന്നാണ് ആർക്ക് അറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത തുടങ്ങുന്നത് ധൃതരാഷ്ട്രയുടെ ഈ ചോദ്യത്തിലൂടെയാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. ധൃതരാഷ്ട്രയുടെ ഈ ചോദ്യത്തിലൂടെ, സഞ്ജയനോട് ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഭഗവത്ഗീത തുടങ്ങുന്നത്. അപ്പോ സഞ്ജയൻ പറയുന്നതാണ് ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതാണ് നമ്മളെ ഭഗവത്ഗീതയുടെ തുടക്കം. ആകെ ഓരോരോ ശ്ലോകം ഇതിൽ ധൃതരാഷ്ട്രർ പറയുന്നുള്ളൂ. അത് ഈ ഒരു ശ്ലോകമാണ്, ഫസ്റ്റത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ, ഞാൻ പറയുന്നത് സ്പീഡ് കൂടുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ശരി ശരി. അപ്പൊ ഇവിടെ പറയുന്നു. അപ്പൊ അടുത്ത ശ്ലോകത്തില് സഞ്ജയൻ പറയാണ്, സഞ്ജയനോട് ചോദിക്കാണല്ലോ, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിച്ചത്? സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്രർ ചോദിക്കുന്നു. അപ്പൊ സഞ്ജയൻ പറയാണ്, ഈ പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു എന്നിവിടെ ആര് പറഞ്ഞു കൊടുക്കാണ്? സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. സഞ്ജയനോട് ചോദിക്കുന്നത് അതാണ്, എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? അപ്പൊ പറയാണ്, ഈ ദുര്യോധന മഹാരാജാവ് എന്ത് ചെയ്യാണ്? പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട് ആചാര്യന്റെ മുന്നിൽ ചെന്ന് പറയാണ്. എന്താണ് പറഞ്ഞത് ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട്? പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമോം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പോൾ ദുര്യോധനൻ പറയാണ്, ദുര്യോധനൻ എന്താ പറയുന്നത്? ആചാര്യ, ദുര്യോധനന്റെ ആചാര്യൻ ആരാണ്? ദ്രോണാചാര്യരോട് പറയാണ്, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. അപ്പൊ അങ്ങയുടെ ശിഷ്യൻ, ആ ശിഷ്യനൊരു പേരുണ്ട്. ആ പേര് ഇവിടെ ആരെടുത്ത് പറയുന്നില്ല? ദുര്യോധനൻ എടുത്ത് പറയുന്നില്ല. പിന്നെന്താ പറയുന്നത്? ബുദ്ധിശാലിയായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ, അങ്ങയുടെ ശിഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ബുദ്ധിശാലിയാണെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്, ദ്രുപദന്റെ പുത്രനാണെന്നും പറയുന്നുണ്ട്. ആരെ കുറിച്ചാണ് പറയുന്നത്? ദൃഷ്ടദ്യുമ്നനെ കുറിച്ചാണ് പറയുന്നത്. ദ്രുപദൻ എന്ന് പറഞ്ഞാല് ദ്രൗപദിയുടെ പിതാവാണ് ദ്രുപദൻ. ഈ ദൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞാൽ ദ്രൗപദിയുടെ സഹോദരനാണ്, ദ്രുപദന്റെ പുത്രനാണ്. അപ്പോ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? നേരെ ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയാതെ ദ്രുപദന്റെ പുത്രൻ എന്ന് എടുത്തു പറയുന്നു, അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്നു, ബുദ്ധിശാലിയാണെന്ന് പറയുന്നു. അങ്ങനെ പറയാനായിട്ട് ദുര്യോധനൻ ഒരു കാരണമുണ്ട്. ദുര്യോധനൻ നയതന്ത്രജ്ഞനാണ്. ദുര്യോധനന് എന്താണ്, ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാണ് ഇവിടെ ചെയ്യുന്നത് ശരിക്കും. അതായത് അവിടെ ഒരു കഥ വരുന്നുണ്ട് ബാക്കില്, അതിന്റെ പറയുമ്പോ, അതായത് ദ്രുപദൻ എന്ന് പറഞ്ഞാല് ദ്രൗപദിയുടെ പിതാവാണ്. അപ്പൊ ഈ ദ്രുപദനും അതുപോലെ തന്നെ ദ്രോണാചാര്യരും തമ്മില് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ദ്രുപദൻ ഒരു യാഗം ചെയ്ത് ആ യാഗത്തില് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു പുത്രനെ വേണമെന്ന് വരം നേടും. അങ്ങനെയാണ് ആര് ജനിക്കുന്നത്? ദൃഷ്ടദ്യുമ്നൻ ജനിക്കുന്നത്. അങ്ങനെ ഈ ദൃഷ്ടദ്യുമ്നൻ ജനിച്ചു. അപ്പൊ ദൃഷ്ടദ്യുമ്നന് ആയുധമുറകളൊക്കെ പഠിക്കണം. അപ്പൊ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്ത് തന്നെ കൊണ്ടാവും? ഈ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെയാണ് ദ്രൗപദിയുടെ പിതാവായിട്ടുള്ള ദ്രുപദൻ കൊണ്ടു ചെന്നാക്കുന്നത്. അപ്പോ ദ്രോണാചാര്യര്
ബ്രാഹ്മണനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം ശരിയായ രീതിയിൽ തന്നെ നിർവഹിക്കും. അദ്ദേഹം ശിഷ്യനായിട്ട് സ്വീകരിക്കും ദൃഷ്ടദ്യുമ്നനെ. എല്ലാ വിധത്തിലുള്ള ആയുധമുറകളും പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പോ ആ ദൃഷ്ടദ്യുമ്നനാണ് ഏത് സൈന്യം നയിക്കുന്നത്? പാണ്ഡവരുടെ സൈന്യത്തെ നയിക്കുന്നത്. അപ്പൊ ഇത്രയും വൈരാഗിയായിട്ടുള്ള, ഇത്രയും ശത്രുവായിട്ടുള്ള ദ്രുപദന്റെ പുത്രനെ ശിഷ്യനാക്കി അദ്ദേഹത്തിനെല്ലാം ഈ ആയുധമുറകളൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട എന്നുള്ളതാണ് ആരുടെ ചിന്ത? ദുര്യോധന്റെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ആ നയതന്ത്രപരമായിട്ട്, പിന്നെ ശിഷ്യന്റെ പേര് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗുരുവിനൊരു മമത ഉണ്ടാകും, അവിടെ ഒരു സ്നേഹം ഉണ്ടാകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആരെ പേര് പറയണത്? ദ്രുപദന്റെ പേര് പറയുന്നത്. ദ്രുപദൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുവാണ്. അപ്പൊ ആ ഒരു ദേഷ്യം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആര് ശ്രമിക്കുന്നത്? ദുര്യോധനെ ശ്രമിക്കുന്നത്. ദുര്യോധനന്റെ ആ ഒരു സ്വഭാവമാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് പറയാണ്, ആ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ ആചാര്യനോട് പറയുന്നത്. ഇനി അടുത്ത 4ാമത്തെ ശ്ലോകം തൊട്ട് പാണ്ഡവ സൈന്യത്തിൽ ആരൊക്കെയാണുള്ളതെന്നും കൗരവ സൈന്യത്തിൽ, സ്വന്തം സൈന്യത്തിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് ആചാര്യനോട് പറഞ്ഞു കൊടുക്കണം. ഓരോരുത്തരുടെ പേര് വെച്ച് പറഞ്ഞു കൊടുക്കുന്ന ശ്ലോകങ്ങളാണ് ഈ വരുന്ന കുറച്ച് ശ്ലോകങ്ങള്. അപ്പൊ ആ പേരുകളൊന്നും നമ്മളിവിടെ എടുത്തു പറയുന്നില്ല. ഇനി അടുത്ത അതൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി യുദ്ധം ആരംഭിക്കാനായിട്ട് പോകാണ്. അപ്പൊ യുദ്ധം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് എന്താണ് സംഭവിക്കുന്നത്? പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖും മുഴുക്കി. അപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ ശംഖിന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. ഏതാണ്? പാഞ്ചജന്യം. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനന്റെ ശംഖ് ദേവദത്തും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനും. ഭീമനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണപ്പോ? ഒന്ന് ദുഷ്കര കർമ്മങ്ങൾ, മറ്റുള്ളവർക്ക് ആർക്കും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭീമന് സാധിക്കും. അതുപോലെ തന്നെ ഭോജനപ്രിയനാണ് ഭീമൻ. അങ്ങനെയാണ് ഭീമനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഭീമന്റെ ശംഖാണ് പൗണ്ഡ്രം. പൗണ്ഡ്രം എന്ന ശംഖും മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കാണ്. ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖൂതി, ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖും മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ഇനിയും ആരൊക്കെയാണ് ശംഖ് മുഴക്കുന്നത്? അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. അപ്പോ യുധിഷ്ഠിരന്റെ ശംഖാണ് അനന്ത വിജയം. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങൾ. അപ്പൊ നകുലന്റെയും സഹദേവന്റെയും ശംഖുകളാണ് സുഘോഷവും മണിപുഷ്പകവും. പിന്നെ വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. അപ്പൊ യുധിഷ്ഠിരന്റെ ശംഖിനെ കുറിച്ച് പറയുന്നു അനന്ത വിജയം, നകുലന്റെ ശംഖ് സുഘോഷം, സഹദേവന്റെ ശംഖ് മണിപുഷ്പകം, പിന്നെ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായിട്ടുള്ള സുഭദ്രാപുത്രൻ, ഇവരെല്ലാവരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. കാരണം അപ്പൊ ഒരു യുദ്ധം നടക്കാൻ പോകാണ്. അപ്പൊ അവിടെ യുദ്ധ സ്ഥലം എങ്ങനെയാണ്? ഭയങ്കര ശബ്ദങ്ങളും കോലാഹലം ആവണം. എല്ലാം കൊണ്ട് ഭയങ്കര ബഹളാണ് അവിടെ. എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. അപ്പൊ എന്താ സംഭവിച്ചതോടെ? സഘോഷോധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനി വ്യകാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഇവിടെ പല പല ഈ ശംഖുകളിൽ നിന്ന് ഉയർന്ന നാദഘോഷം എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. അപ്പൊ എന്താണ്? ആ ശംഖിന്റെ ആ ഘോഷം, അതുകൊണ്ട് നാദഘോഷം കൊണ്ട് ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ അത് മാറ്റിലികൊള്ളാണ് ചെയ്യുന്നത്. അപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
പക്ഷേ പാണ്ഡവരെ കുറിച്ച് പറയുന്നില്ല. കാരണം രണ്ടു കൂട്ടരും എന്ത് ചെയ്യുന്നുണ്ട്? ശംഖ് എടുത്ത് ഊതുന്നുണ്ട്. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് ഇവിടെ പിളർന്നതായിട്ട് പറയുന്നത്. പാണ്ഡവരെ കുറിച്ച് പറയുന്നില്ല. എന്തുകൊണ്ടാണ്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, ഏതൊരു ആപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാകും എന്നുള്ള അവരുടെ വിശ്വാസം, അതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഇതിൽ മനസ്സിലാക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് വരുന്നില്ല? അവർക്ക് യാതൊരു വിധത്തിലുള്ള ഭയവും അനുഭവപ്പെടുന്നില്ല. കാരണം ഭഗവാനിൽ അഭയം തേടിയവർക്ക് എന്തിന്റെ ആവശ്യമില്ല? ഭയത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ ശേഷം അർജുനൻ എന്താ ആവശ്യപ്പെടുന്നത്? അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇനി അർജുനൻ ഭഗവാനോട് ഭയങ്കര ഇതിൽ പറയാണ്, അച്യുത, ഭഗവാനെ വിളിക്കുകയാണ്. അച്യുത എന്ന് വിളിക്കുന്നത്. ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ആരിവിടെ സംബോധന ചെയ്യുന്നത്? ഭഗവാനെ സംബോധന ചെയ്യുന്നത് അച്യുത. കാരണം ഭഗവാൻ ഇവിടെ സാരഥിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ സാരഥിയോട് പറയാണ്, രണ്ട് സൈന്യത്തിന്റെ നടുക്കുകൊണ്ട് മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തൂ. ആരൊക്കെയാണ് യുദ്ധത്തിനായിട്ട് ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നുള്ളൊരു ഗാംഭീര്യത്തിലാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ഇവിടെ ആര് സംബോധന ചെയ്യുന്നത്? അർജുനൻ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ അർജുനൻ പറഞ്ഞ പോലെ എന്ത് ചെയ്തു? ആ രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് ആ രഥം കൊണ്ട് നിർത്തിക്കൊടുത്തു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് ത്വക്ചൈവാ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്നും വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ അർജുനൻ ആരെ കാണുന്നത്? തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പിതാമഹന്മാര് ഗുരുജനങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പൊ ഇത് കണ്ടോടുകൂടി അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല്, ആ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അത് കയ്യിൽ നിന്ന് വഴുതി വീണ് തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. നചാ ശക്നോമ്യവസ്ഥാതും പ്രമദീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോൾ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്താ പറയണത്? എനിക്കിപ്പോ കേശവ എന്നാണ് വിളിക്കുന്നത്. അർജുനൻ ഭഗവാനെ വിളിക്കുകയാണ് കേശവ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാനെ കേശവ എന്ന് വിളിക്കുന്നത്. എനിക്കിപ്പോ ഇവിടെ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്. എന്റെ മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങാണ്. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഞാൻ ചുറ്റും കാണുന്നത് എന്താണ്? ദൗർഭാഗ്യത്തിന്റെ ലക്ഷണങ്ങളാണ് ഞാനിവിടെ ചുറ്റും കാണുന്നതെന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങളുടെ സോർട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്. ഒന്നാമത്തത്, അർജുനൻ ഭക്തനാണ്. അർജുനന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി പറഞ്ഞത് മൃദുല ഹൃദയത്വം, കാരുണ്യ സ്വഭാവം എല്ലാവരോടുള്ള. രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങളെ കുറിച്ചുള്ള ചിന്ത, പിന്നെ പാപത്തെ കുറിച്ചുള്ള ഒരു ഭയം, പിന്നെ കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഈ 5 കാര്യങ്ങളാണ് പറയുന്നത് അർജുനന്റെ വിഷാദത്തിന്റെ കൊണ്ട് പറയുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പറഞ്ഞു അർജുനന്റെ മൃദുല ഹൃദയത്താണ് പറയുന്നത്. അപ്പൊ അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുൽസും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിരിക്കുന്ന ബന്ധുമിത്രാദികളാണ് എല്ലാവരും, അല്ലെ? അർജുനനും ദുര്യോധനൻ എന്ന് പറയുന്നതാണ് ജ്യേഷ്ഠന്റെയും അനിയന്റെയും മക്കളാണ്. അപ്പൊ യുദ്ധത്തിന് വന്നിട്ടുള്ളത് ആരാണ്? ബന്ധുമിത്രാദികളാണ് യുദ്ധത്തിന് ഒരുങ്ങി വന്നിരിക്കുന്നത്. അപ്പൊ ഇവരെ കണ്ടിട്ട് അർജുനന്റെ അവയവങ്ങളെല്ലാം തളരാനും മുഖം വരളാനും തുടങ്ങി. കാരണം വന്നിരിക്കുന്നത് ആരാണ്? തന്റെ ബന്ധുക്കളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അർജുനന്റെ ആ മൃദുല ഹൃദയത്വം, അതാണ് അവിടെ പറയുന്നത്.
ഇവരൊക്കെ കണ്ടുകൊണ്ട് അർജുനന്റെ അവയവങ്ങൾ തളരാനും മുഖം വരളാനും തുടങ്ങി. ഇപ്പൊ എന്താ ഇവിടെ പറയുന്നത്? നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ഈ ബന്ധുക്കളെ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം ഉണ്ടാവാനാണെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കാരണം അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം നമുക്ക് അങ്ങനത്തെ രാജ്യവും വേണ്ട, ആ ഒരു വിജയവും വേണ്ട, ആ സുഖവും നമുക്ക് വേണ്ട. കാരണം എല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്. കാരണം ബന്ധുക്കളെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ സുഖം അനുഭവിക്കുന്നത് കാണാൻ പോലും ആരും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും സുഖം അല്ലെങ്കിൽ സന്തോഷം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ബന്ധുക്കളെ ഫോൺ വിളിച്ച് പറയും, അല്ലെങ്കിൽ നമ്മൾ അവരെ വീട്ടിൽ പോയിട്ട് നമ്മൾ അവരോട് പറയും. പക്ഷേ ഇവിടെ അർജുനന് രാജ്യം കിട്ടിയിട്ട് ആ വിജയം വരിച്ചിട്ട് ആരെ കാണിക്കാനാണ്, ആരോട് പറയാനാണ്? ഒന്നും ചെയ്യാനില്ല. അപ്പൊ പറയുന്നു അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം ഉണ്ടാവാനാണ്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് അങ്ങനത്തെ വിജയവും വേണ്ട, ആ രാജ്യവും വേണ്ട, സുഖവും വേണ്ട. കാരണം യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യം എനിക്ക് വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. പിന്നെന്താ പറയുന്ന അർജുനൻ ഭഗവാനോട്? പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നർഹാവയം ഹന്തും രാർദ്ധരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ഇവര് അക്രമികളായിരിക്കാം ഇവർ, കാരണം ഇവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അങ്ങനെയാണ്. പക്ഷേ എന്നാലും ഇവരെ കൊന്നാലും നമുക്ക് എന്താ കിട്ടുക? പാപമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അക്രമികളാണെങ്കിലും ഇവരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും പാപമാണ് കിട്ടുന്നത്. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയൊക്കെ ഹിംസിക്കുക എന്ന് പറയുന്നത് നമുക്കുചിതമായ പ്രവൃത്തിയല്ല. കാരണം അവർ അക്രമികളായിരിക്കും, നമ്മൾ അങ്ങനെയുള്ളവരല്ല. അപ്പോ നമുക്കുചിതമായ ഒരു പ്രവൃത്തിയല്ല അത്. അപ്പൊ അതുകൊണ്ട് മാധവ, അർജുനൻ ഭഗവാൻ വിളിക്കാൻ ഇവിടെ മാധവ എന്ന് വെച്ചാല് ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാൻ എന്ത് പറയുന്നു? മാധവൻ എന്ന് പറയുന്നു. അപ്പൊ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയാന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കാരണം സ്വന്തം ബന്ധുക്കളാണ് എല്ലാവരും. അപ്പൊ അവരെ കൊന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക എന്നാണ് ഇവിടെ. അതൊക്കെ പാപമല്ലേ എന്നാണ് അർജുനന്റെ വാദം. അപ്പോൾ ഇവിടെ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത്, ഭഗവത്ഗീതയിൽ പറയുന്നതാണ്, ശാസ്ത്രങ്ങളിൽ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. 6 തരത്തിലുള്ള അക്രമികളുണ്ട്. ഈ 6 തരത്തിലുള്ള അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് എന്തില്ല? പാപമില്ല എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ് 6 തരം അക്രമികള്? ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഈ 6 പേര്, അതായത് വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറ, അന്യന്റെ ഭാര്യ അപഹരിക്കുക. അപ്പൊ വിഷം കൊടുക്കുക എന്ന് വെച്ചാല് നമുക്കറിയാം, പാണ്ഡവർക്ക് ഭീമൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കൊടുത്തിട്ട് കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അത് ദുര്യോധനാദികള്, കൗരവര്. അതേപോലെ തന്നെ അവരെ അരക്കില്ലത്തിലിട്ട് ചുട്ടരിക്കാനായിട്ട് പദ്ധതിയിട്ടു. വീട് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നത്, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയറി. ഈ 3 കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് ഇവര്. പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കുക, ദ്രൗപദിയെ പല തരത്തിലും അപമാനിക്കാനായിട്ട് പിന്നെ അതുപോലെ തന്നെ ഉപദ്രവിച്ചിട്ടുള്ളതാണ് ആര്? ദുര്യോധനാദികൾ. അപ്പൊ ഈ പറഞ്ഞ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നാണ് ഇതിൽ പറയുന്നത്. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് പറയുന്നത് ഇവര് 6 തരത്തിലുള്ള അക്രമികളാണ്, ഇവരെ ഉടനെ വധിക്കണം എന്നാണ് ശാസ്ത്രങ്ങളില് പറയുന്നത്. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? കുടുംബ പാരമ്പര്യം. അർജുനൻ അടുത്ത് പറയുന്ന പോയിന്റ് കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോൾ പറയുന്നു, പിന്നെ 4ാമത്തെ കാര്യമായിട്ട് അർജുനൻ പറയുന്നത് എന്താണ്? കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? സ്ത്രീകളെല്ലാം ദുഷിച്ചു പോകും. അങ്ങനെ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാവും. കാരണം ഇപ്പൊ യുദ്ധമൊക്കെ ചെയ്യാനായിട്ട്
തുടങ്ങിക്കഴിഞ്ഞ് എന്താ സംഭവിക്കുക? സാധാരണ ഒരു രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിന് ആ രാജ്യത്തുള്ള എല്ലാ കുടുംബങ്ങളിലുള്ള വലിയവര്, മുതിർന്ന പുരുഷന്മാരൊക്കെ യുദ്ധത്തിന് പോകേണ്ടതായിട്ട് വരും. അപ്പൊ അവിടെ ആര് മാത്രമേ ഉണ്ടാവുള്ളൂ? സ്ത്രീകളും കുട്ടികളും മാത്രം അവശേഷിക്കും. അപ്പൊ സ്ത്രീകളെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരും. അപ്പൊ സ്ത്രീകളെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരുമ്പോൾ സ്ത്രീകള് ദുഷിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീത്വം ദുഷിച്ചാല് ആർക്കും വേണ്ടാത്ത കുട്ടികളൊക്കെ, അതായത് കുടുംബ പാരമ്പര്യങ്ങളൊക്കെ നശിച്ചു പോകും. വർണ്ണസങ്കരത്തിന് അവസരം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട? യുദ്ധം ചെയ്യണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അർജുനന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരാണ്. ന ചൈതാദിക്മകതരന്നോ ഗരീയോ യത്വാ ജയേമായതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേഥാർത്ഥ രാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് അവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ എങ്കിലും പക്ഷെ എന്താണ്? യുദ്ധം ഇപ്പൊ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ എന്താണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നില്ല. അർജുനന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങൾ 3 പേരെടുത്ത് പറയാണ്. ഒന്നാമത് ധൃതരാഷ്ട്ര. എന്താണ് ധൃതരാഷ്ട്ര മനോഭാവം? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ്. അല്ലെ, അർജുൻ എന്താ ചോദിച്ച സഞ്ജയന്റെ അടുത്ത്? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു? അത് മാത്രമാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. സ്വാർത്ഥ മനോഭാവം. അർജുനനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള വഴികളാണ് ആര് പറയുന്നിരിക്കുന്നത്? അർജുനൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ അർജുനനെ തോൽപ്പിച്ച് ആ രാജ്യം മുഴുവൻ കൈയടക്കാനായിട്ടാണ് ആര് ചിന്തിക്കുന്നത്? ദുര്യോധനൻ ചിന്തിക്കുക. അപ്പൊ 3 രീതിയിലാണ് 3 കൂട്ടരും ചിന്തിക്കുന്നത്. അഹോ ഭക്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യ സുഖലോഭേന ഹന്തും സ്വജനമുത്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വജനങ്ങളെ കൊല്ലുകയോ? അപ്പൊ അർജുനൻ പറയാണ്, നമ്മൾ എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുക. അർജുനൻ അത് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. കാരണം അർജുനൻ ആരാണ്? ഭഗവാന്റെ മഹാഭക്തനാണ്. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവില്ല? ഒരാളോടും വൈരാഗ്യം ഉണ്ടാവില്ല. അപ്പൊ അർജുനൻ ചിന്തിക്കുന്നത്, നമ്മള് രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത മഹാപാപമായ ഒരു പ്രവൃത്തിയാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പോൾ പറയുന്നു, ധൃതരാഷ്ട്രപുത്രന്മാരോട് അവരോട് പൊരുതുന്നതിൽ നല്ലത് എന്താണ്? നിരായുധനായിട്ട്, കയ്യിൽ ആയുധമില്ലാതെ പ്രതിരോധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ വധിച്ചോട്ടെ എന്ന് വെക്കുന്നതാണ്. കാരണം ക്ഷത്രിയന്മാരുടെ സമരമുറകളിലെ നിയമം എന്ന് പറഞ്ഞാൽ, നമുക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ആയുധം ഇല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷെ അർജുനൻ പറയുന്നു, ആ സമയത്ത് അവർ വേണമെങ്കിൽ എന്നെ വധിച്ചോട്ടെ, എന്നാലും എനിക്ക് വിരോധമില്ല, ഞാൻ എന്തിനില്ല, യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്നാണ് അർജുനൻ പറയുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജം ശശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ സഞ്ജയൻ ആരോടാ പറയുന്നത്? ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് തന്റെ കയ്യിലുള്ള വില്ലും ശരങ്ങളൊക്കെ താഴെ ഇട്ടിട്ട് വളരെ ദുഃഖിതനായിട്ട് തേരിലിരിക്കുന്നു എന്നാണ് ഇവിടെ സഞ്ജയൻ ആരോട് പറയുന്നത്? ധൃതരാഷ്ട്രടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കിപ്പോ കുറെ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്ന പോയിന്റുകളൊന്ന് സോർട്ട് ചെയ്തിരിക്കുകയാണ്. അർജുനൻ
അർജുനൻ വിജയിക്കും എന്നുള്ളതിന് പറയുന്ന കാരണങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൽ കുറെ പോയിന്റ്സ് പറയുന്നുണ്ട്. അർജുനനാണ് വിജയം ഉണ്ടാകുക എന്നുള്ളതിന്. ഒന്നാമത്തെ ശ്ലോകത്തില് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറഞ്ഞല്ലേ, അതായത് ആ യുദ്ധഭൂമി ധർമ്മഭൂമിയാണ്. ധർമ്മക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ധർമ്മം മാത്രമേ അവിടെ വിജയിക്കുള്ളൂ. അപ്പൊ അർജുനൻ ധർമ്മം ആരുടെ പക്ഷത്താണ്? പാണ്ഡവരുടെ പക്ഷത്താണ്. അപ്പൊ പാണ്ഡവർക്ക് വിജയം ഉണ്ടാകുമെന്നുള്ളതിന്റെ ഒരു കാരണമാണ് എന്ത്? ധർമ്മഭൂമി, ധർമ്മക്ഷേത്രത്തിലാണ് യുദ്ധം നടക്കുന്നത്. പിന്നെ അർജുനന്റെ രഥം, ആ രഥത്തിന് പ്രത്യേകതയുണ്ട്. അർജുനന്റെ രഥം എന്ന് പറയുന്നത് വെള്ളക്കുതിരകളെ പൂട്ടിയ ആ രഥം, അത് അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. ആ രഥം എന്താണ്? എല്ലാവരും അതിന് വിജയം മാത്രമേ കൈവരിക്കാനുള്ളൂ. അപ്പൊ അതിനൊരിക്കലും എന്തില്ല? തോൽവിയില്ല രഥത്തിന്. അപ്പൊ ആ രഥവും അർജുനന്റെ വിജയത്തിന്റെ രണ്ടാമത്തെ ലക്ഷണമായിട്ട് പറയാം. മൂന്നാമത്തത്, ആ രഥത്തിന്റെ മുകളിൽ നമ്മളൊരു കൊടിയടയാളം കാണുന്നുണ്ട്. ആ കൊടിയടയാളത്തില് ആരാണ് കൊടിയിലിരിക്കുന്നത്? ഹനുമാൻ, ഹനുമാനാണ് കപിധ്വജൻ എന്ന ഇരിക്കുന്നത്. അപ്പോ ആ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ആർക്ക് സഹായിയാണ്? അർജുനന് സഹായമായിട്ടുണ്ട്. അപ്പൊ മൂന്നാമത്തത് കപിധ്വജം, ആ ധ്വജത്തില് കപിയുണ്ട്, അതായത് ഹനുമാന്റെ സാന്നിധ്യം. നാലാമത്തത് ശംഖുനാദം. ഇവരുടെയൊക്കെ ശംഖുകൾ എങ്ങനെയാണ്? അതീന്ദ്രിയമായ ശംഖുകൾ, ദിവ്യ ശംഖുകളാണ്. അർജുനന്റെയും ഭഗവാന്റെ ഒക്കെ ദിവ്യ ശംഖുകളാണ്. അപ്പൊ അതും ആരുടെ വിജയത്തിന് കാരണമാണ്? അർജുനന്റെ വിജയത്തിന് കാരണം. പിന്നെ അർജുനന്റെ ഗാണ്ഡീവം, അർജുനന്റെ വില്ലും എങ്ങനെയാണ്? തോൽവി അറിയാത്തതാണ് അർജുനന്റെ വില്ല്, എപ്പോഴും വിജയം മാത്രമേ ഉള്ളതാണ്. അപ്പൊ അതും അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണം. തെക്തജീവിതം, ആ തെക്തജീവിതം എന്ന് വെച്ചാൽ നമ്മൾ ആ ശ്ലോകം നമ്മൾ പറഞ്ഞില്ല. അതായത് ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് പോയിട്ട് ഓരോ രണ്ട് സൈന്യത്തിലുള്ളവരെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ, പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലൊരു വരി പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ സൈന്യത്തിലുള്ളവര് എനിക്ക് വേണ്ടി ജീവിതം കളയാൻ വേണ്ടി തന്നെ വന്നിരിക്കുന്നവരാണെന്ന്. അതായത് തന്റെ സൈന്യത്തിലുള്ളവർ മുഴുവൻ മരിക്കും എന്നുള്ളതാണ് അവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. അപ്പൊ അത് ആരുടെ വിജയത്തിന്റെ ഒരു കാരണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ്. പിന്നെ ഇതെല്ലാം പറയുന്നത് നടക്കുന്നത് മോക്ഷദ ഏകാദശി ദിവസമാണ്. അപ്പൊ ഏകാദശി ദിവസമാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് ആർക്കാണ് വിജയം ഉണ്ടാവുക? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടും അർജുനന്റെ വിജയമാണ്. പിന്നെ ആരാണ് കൂടെയുള്ളത്? അർജുനന്റെ കൂടെ ഭഗവാനാണുള്ളത്. ഭഗവാൻ ഋഷികേശനായിട്ട്, ഋഷികേശൻ എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ആര്? ഋഷികേശനായിട്ട് പറഞ്ഞു. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയും. ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനാണ് കൂടെയുള്ളത്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരുണ്ടാവും കൂടെ? ലക്ഷ്മി ദേവി കൂടെ ഉണ്ടാവും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അപ്പൊ ആർക്കുണ്ടാവും? അർജുനനുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന കാരണങ്ങളാണ് ഈ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു പ്രമാനന്ദേ ഗുരു. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഒന്നും കൂടി ജസ്റ്റ് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം. അതില് നമ്മൾ ഫസ്റ്റ് കണ്ടത് യുദ്ധത്തിന്റെ പശ്ചാത്തലം. ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കാണ് ആ യുദ്ധത്തിനായിട്ട് ഒന്നിച്ചുകൂടിയ തന്റെ പുത്രരും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന്. അപ്പൊ ചോദിച്ചു. അപ്പൊ അടുത്ത് പറയുന്നത് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പാണ്ഡവ സേനയുടെ ശക്തിയെ കുറിച്ച് പറയുന്നതായിട്ടാണ് പിന്നെ പറയുന്നത്. പിന്നെ അതില് ശംഖുനാദത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാൻ, അർജുനൻ, അതുപോലെ തന്നെ ഭീമൻ, യുധിഷ്ഠിരൻ, നകുല, സഹദേവന്മാർ എല്ലാവരും അവരവരുടെ ശംഖുകൾ, ദിവ്യ ശംഖുകൾ മുഴക്കുന്നതായിട്ടും ഒക്കെ പറഞ്ഞു. പിന്നെ ആ ശംഖുനാദം കേട്ടപ്പോൾ എന്താ സംഭവിച്ചത്? കൗരവരുടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നതായിട്ട് നമ്മൾ കണ്ടു. അതിനുശേഷം അർജുനൻ ഭഗവാന്റെ അടുത്ത് അഭ്യർത്ഥന നടത്തുന്നുണ്ട്. എന്താണ് പറയുന്നത്? രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് ആ രഥം കൊണ്ട് നിർത്താനായിട്ട് പറയുന്നുണ്ട്. ആ രണ്ട് സൈന്യത്തിന്റെ രഥം നിർത്തിയപ്പോ അർജുനന്റെ വിഷാദം അവിടെ ആരംഭിക്കുകയാണ്. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഗുരുജനങ്ങളെയൊക്കെ കണ്ടപ്പോ അർജുനൻ തളർന്നു. അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, വായ് വളരാൻ തുടങ്ങി, വരളാനായിട്ട് തുടങ്ങി. കയ്യിലിരുന്ന ഗാണ്ഡീവം അത് താഴെ വീണു. മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി, അസ്ഥിരമാകാൻ തുടങ്ങി. ഇതൊക്കെ പറയണം. അപ്പൊ അർജുനന്റെ വിഷാദത്തിനായിട്ട് 5 കാരണങ്ങൾ നമ്മൾ എടുത്തു പറഞ്ഞു. ഒന്നാമത്തത് മൃദുല ഹൃദയത്വം, അതായത് സ്വന്തം ബന്ധുജനങ്ങളൊക്കെ കണ്ടപ്പോ കരുണ മൂലം, അവരോടുള്ള സ്നേഹം മൂലം യുദ്ധം ചെയ്യാനായിട്ട് മനസ്സില്ലാതാകാണ് ആർക്ക്? അർജുനന്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ഭൗതികമായ സുഖങ്ങളോടുള്ള ആ വിരക്തി, ഇഷ്ടമില്ലായ്ക. കാരണം ഈ രാജ്യം നേടി വിജയം കൈവരിച്ച് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാല്
ഇത് കാണാൻ പോലും ആരും ഉണ്ടാവില്ല. ബന്ധുക്കളെല്ലാം വധിച്ചിട്ടുണ്ടാവും. പിന്നെ ആരെ കാണിക്കാനാണ് ഇതൊക്കെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് ഭൗതിക സുഖങ്ങളോടുള്ള ഒരു ഇഷ്ടക്കേട് അർജുനൻ പറയുന്നത്. മൂന്നാമത്തത് പാപത്തെ കുറിച്ച് ഭയക്കുന്നുണ്ട്. കാരണം സ്വന്തം ബന്ധുക്കളാണ് ഇവരെല്ലാവരും. അപ്പൊ ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടില്ല എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ പറയുന്നത്. പിന്നെ കുലധർമ്മം നശിച്ചു പോകും എന്നുള്ളൊരു ഭയം ആർക്കുണ്ട്? അർജുനനുണ്ട്. കാരണം യുദ്ധത്തില് കുലധർമ്മത്തിന്റെ നാശം സംഭവിക്കും, അതുപോലെ തന്നെ വർണ്ണസങ്കരത്തിന് കാരണമാകുമെന്ന് ആര് ഭയക്കാണ് അവിടെ? അർജുനൻ ഭയക്കാണ്. പിന്നെ അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരാണ്. കാരണം ജയിച്ചാലും അതെ, തോറ്റാലും അതെ, ഈ ശ്രേയസ് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയില്ല. കാരണം എല്ലാവരെയും വധിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ ശ്രേയസ് ആണോ തോൽവിയാണോ എന്ന് പോലും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്കാണ് ആര് പോകുന്നത്? അർജുനൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ അധ്യായത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ എന്താ പറയണത്? നിരായുധനായിട്ട് ഞാൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ നിൽക്കുമ്പോൾ അവരെന്നെ കൊന്നാലും വിരോധമില്ല, എനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അങ്ങനെ അവസാനം ആ കയ്യിലിരിക്കുന്ന വില്ല് ഗാന്ഡീവം താഴെ വെച്ച് ദുഃഖത്തോടെ രഥത്തിലിരിക്കുന്നതോടെ നമ്മളെ അർജുന വിഷാദയോഗം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ അതിലൊരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. അർജുനന്റെ വിഷാദം എന്ന് പറയുന്നത് ഇവിടെ ഒരു സാധാരണ ദുഃഖമല്ല. എന്താണത്? അത് ആത്മീയ ജ്ഞാനം സ്വീകരിക്കാനുള്ളൊരു തുടക്കമാണെന്ന് നമുക്ക് പറയാം. കാരണം സ്വന്തം ബുദ്ധിക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുമ്പോൾ ഭഗവത്ഗീത ഉപദേശത്തിലൂടെ അർജുനൻ അത് അർജുനന്റെ മാറിക്കിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആശയം നമ്മളെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികള്, ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടത്? ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനുള്ള ബുദ്ധി നമുക്ക് ആര് തരും? ഭഗവാൻ തരും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യായം ഈ ചെറിയൊരു എന്താ പറയാ ഉപദേശത്തിലൂടെ അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളുണ്ടോ? ഞാൻ പറഞ്ഞതില് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ പറയാം. ഈ ക്ലാസിന്റെ റെക്കോർഡ് പോസ്റ്റ് ചെയ്യും. അർജുന്റെ അഞ്ചാമത്തെ ഇതെന്ന് പറഞ്ഞേ, തീരുമാനമെടുക്കാൻ ക്ലാസ് ഒന്നും കൂടി കേൾക്കണം എന്നുള്ളവർക്ക് ഗ്രൂപ്പിൽ റെക്കോർഡ് വരും. ഒന്നും കൂടി കേൾക്കാതെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. അപ്പൊ എത്രത്തോളം നമ്മളെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടി റെക്കോർഡ് കേട്ട് നോക്കാം. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? സ്പീഡ് ഓക്കെ ആണോ? ഞാൻ പറയുന്നത് ഓക്കെ ആണോ? എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ?